ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ്. എല്ലാം ഇവിടെ കൊണ്ട് അവസാനിക്കട്ടെ. അതിന്റെ പേരിൽ അച്ഛന്റെ ജീവൻ നഷ്ടപ്പെടുകയാണെങ്കിൽ ദേവനാരായണൻ തിരുമേനിക്ക് ഈ ഭൂമിയിൽ അത്രയും ആയുസുള്ളൂന്ന് കരുതിയാ മതി. പ്രിയേ, അച്ഛനോടൊന്നും പറയരുത്. അച്ഛനെ വേദനിപ്പിക്കരുത്. അല്ലാതെ ഇതിനൊരു പരിഹാരം ഇല്ലല്ലോ. ചേച്ചിക്ക് അയാളുടെ കൂടെ ജീവിക്കണ്ടേ, ഭർത്താവിന്റെ കൂടെ. എന്നെ അതിന്ന് ഒഴിവാക്കണ്ടേ? അതിന് ഇതല്ലാതെ വേറെ മാർഗമില്ല. പ്രിയേ, നീ പറയുന്ന എന്തും ഞാൻ അനുസരിക്കാം. അച്ഛൻ ഈ കാര്യം അറിയാൻ പാടില്ല. ഒരിക്കലും അറിയരുത്. എങ്കില് ഒന്നും സംഭവിക്കാത്ത പോലെ എന്റെ കൂടെ കണിമംഗലത്തേക്ക് തിരിച്ചു വന്നേ. വേണ്ട, ഇനി രാധിക മോൾ അങ്ങോട്ട് പോണ്ട. ചേച്ചി കൂടെ ഉണ്ടെങ്കിലേ ഞാൻ അങ്ങോട്ട് പോകുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കും. അച്ഛൻ അതിന്റെ കാരണം ചോദിച്ചാ അതെനിക്ക് പറയേണ്ടി വരും. എന്താ വേണ്ടെന്ന് വെച്ചാ ചേച്ചി തീരുമാനിച്ചോ. കൊല്ലാനും ജീവിപ്പിക്കാനും ഒക്കെ ഇപ്പൊ ചേച്ചിക്കാണല്ലോ അധികാരം. ഇപ്പൊ പ്രിയ പറയുന്ന അനുസരിക്കണം അമ്മ. അമ്മ, എനിക്ക് എന്റെ അച്ഛനെ വേണം. എന്നെ വളർത്തി വലുതാക്കി ആ വലിയ മനസ്സിനെ ഇല്ലാതാക്കാൻ എനിക്ക് പറ്റില്ല. മോള് ഗതികെട്ടവൾ അമ്മയുടെ മോള്. പ്രസവിച്ച അമ്മ വലിച്ചെറിഞ്ഞത് മുതല് ജീവിതത്തിന് ഒപ്പം കൂടിയ ഗതികേട് ഇപ്പോഴും എന്നെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് നടക്കും അമ്മ. നീ എന്ത് മണ്ടത്തരോ മോളെ കാണിച്ചത്? നീ എന്തിനാ അവളെ കൂട്ടി കണിമംഗലത്തേക്ക് പോകുന്നത്? അതും അവന്റെ മുമ്പിലേക്ക്. ഞാനതൊന്നും ആലോചിക്കാതെ പറഞ്ഞതല്ല മുത്തശ്ശി. ചേച്ചി കൂടെ ഉണ്ടെങ്കിലേ വരുൺ എന്നെ അവിടേക്ക് കയറ്റൂ. പിന്നെ ഞാനിപ്പോ കണിമംഗലത്ത് നിൽക്കുന്നതേ വരുണിന്റെ തണലിലല്ല, വരുണിന്റെ അമ്മയുടെ തണലില. ആ അമ്മ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. വരുണിനെയും രാധികയും അകറ്റണോ? അതിനുള്ള ജോലിയൊക്കെ അവിടെ ഉള്ളവര് ചെയ്യുന്നുണ്ട്. അപ്പോ നിനക്ക് കരയിലിരുന്ന് കൈ നനയാതെ മീൻ പിടിക്കാം. കൊള്ളാവടി മോളെ, നിന്റെ ഈ ചിന്ത കൊള്ളാം. ആ, നീ ശ്രദ്ധിക്കണം. കിട്ടുന്ന ഓരോ അവസരത്തിലും കണിമംഗലത്തുകാരുടെ മുന്നിൽ അവളെ തെറ്റുകാരിയാക്കി മാറ്റണം. ഒടുവിൽ അവിടുന്ന് അവരെല്ലാവരും അവളെ വെറുക്കുന്ന അവസ്ഥ ഉണ്ടാക്കിയ അവിടുന്ന് ഇറങ്ങുന്ന അവൾ ആറ്റുവാശ്ശേരിയിലേക്ക് പിന്നെ തിരിച്ചു വരില്ല. ഏതെങ്കിലും കായലിലേക്കോ റെയിൽവേ ട്രാക്കിലേക്കോ നടക്കും. അവള് ചത്തിട്ടായാലും എന്റെ മോള് ജീവിക്കണം. മുത്തശ്ശിയുടെ മോള് നന്നായിട്ട് ജീവിക്കണം കേട്ടോ.